നമസ്കാരം. എന്താണ് ചെറുതേനീച്ച എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രത്യേകമായി പറയാൻ പോകുന്നത്. വീഡിയോയിൽ കാണുന്നത് ചെറു തേനീച്ചകൾ കൂടുകൂട്ടാനുള്ള ശ്രമമാണ്. അവയുടെ കൂട് വേറെ എവിടെയോ ആയിരുന്നു. അവയിൽ നിന്നൊരു പറ്റം തേനീച്ചകൾ വന്ന് കൂടുകൂട്ടാനുള്ള ശ്രമമാണ് കാണുന്നത്. രണ്ട് ഭാഗത്തായിട്ടാണ് അവിടെ കൂടിയിരിക്കുന്നത്. ഒരു കൽക്കെട്ടിൻ്റെ അടുത്ത് ഒരു ചെറിയ സൂക്ഷ്മമുണ്ട്. അതിനുള്ളിൽ ആയിട്ട് അവ കൂടുകൂട്ടാനുള്ള ശ്രമം തുടങ്ങുകയാണ്. ചെറുതേനീച്ചകൾ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ കാണുന്ന ഒരു ഇനമാണിത്. അവയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അവ മറ്റു തേനീച്ചകളെ പോലെ തന്നെ തേനുണ്ടാക്കുമെങ്കിലും അവ മറ്റു ജീവികളെ, പ്രത്യേകിച്ച് മനുഷ്യരെ ഒന്നും ദ്രോഹിക്കില്ല, കുത്തി വേദനിപ്പിക്കില്ല. കുത്താനുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവയ്ക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവയും ഇതുപോലെ തന്നെ ഒരു സമൂഹമായി ജീവിക്കുന്നവ തന്നെയാണ്. സാധാരണ തേനീച്ചകൾക്ക് ചെന്ന് പൂക്കളിൽ മറ്റും ഉള്ള ഭാഗങ്ങളിലേക്ക് കടക്കാൻ പറ്റാത്ത ചില ഭാഗങ്ങളുണ്ടെങ്കിൽ ഈ തേനീച്ചകൾ ചെറുതായതിനാൽ അവ അവിടെ ചെന്ന് പോലും അവയ്ക്ക് വേണ്ട കാര്യങ്ങൾ എടുക്കും എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകമായിട്ട് പറയേണ്ടത്. അപ്പോൾ ചെറു തേനീച്ചകളെ കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അറിയാനുള്ളത്. പലരും ചെറു തേനീച്ചകൾ ഇപ്പോൾ വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചെറു തേനീച്ചകളുടെ തേനിന് ഔഷധ മൂല്യം ഏറെയുണ്ട് എന്നും പറയപ്പെടുന്നു. എന്തായാലും അധികം ലഭ്യമല്ലാത്തതിനാൽ ഈ ചെറുതേനിൻ്റെ അല്ലെങ്കിൽ ചെറുതേനീച്ച ഉണ്ടാക്കുന്ന തേനിന് വില വളരെ കൂടുതലാണ് എന്നതും ഇവിടെ പ്രസ്താവ്യമാണ്. തികച്ചും വിശ്വാസ്യത ഉള്ള സ്ഥലത്തുനിന്ന് വേണം ചെറു തേൻ മേടിക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.